വീടിൻ്റെ മുൻപിലെ അല്പസ്ഥലം വീട് നിർമ്മാണത്തിന് വേണ്ടി കല്ലും മണലും ഇറക്കിയതുകൊണ്ടും നേരത്തെ തന്നെ ഒരു റോഡിൻ്റെ ടാറിങ്ങിന് വേണ്ടി ഒരു ആസ്ഫാൾട്ട് പ്ലാന്റ് ബാച്ചിങ് പ്ലാന്റ് അവിടെ ഉണ്ടായിരുന്നതുകൊണ്ടും വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. ഒരു ജെ സി ബി ഏകദേശം അരമണിക്കൂർ എടുത്ത് ആ ഭാഗം ക്ലിയറാക്കി. രണ്ടടി നീളവും രണ്ടടി വീതിയും രണ്ടടി താഴ്ചയുമുള്ള മൂന്ന് കുഴികളും ഒറ്റ വരിയിലായി കുഴിപ്പിച്ചു. വീട് കിഴക്ക് ദിശയിലേക്കിരിക്കുന്നത് കൊണ്ട് മുൻവശത്ത് രാവിലെ നല്ല വെയിലാണ്. അതുകൊണ്ട് നടുക്കുള്ള കുഴിയിൽ ഒരു മാങ്കോസ്റ്റിനും ഇരുവശങ്ങളിലുമുള്ള കുഴികളിൽ ഓരോ ഞാലിപ്പൂവൻ വാഴയും വെച്ചു. അതിനായി ജെ സി ബിക്ക് ഏകദേശം 600 രൂപയോളം ചിലവ് വന്നു. വാഴക്കുഞ്ഞുങ്ങൾ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് അതിന് പ്രത്യേക ചിലവ് വന്നില്ല. വാഴ വയ്ക്കുന്നതിന് മുൻപ് കുഴിയിൽ അല്പം കുമ്മായം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വാഴ കരിക്കാകാതെയും മണ്ണിലെ അസിഡിറ്റി കുറയ്ക്കുന്നതിനും കുമ്മായം നല്ലതാണ്. പിന്നീട് ഒരു വി ഷേപ്പിൽ വാരമെടുത്ത് ഏകദേശം 30 പൈനാപ്പിളും നട്ടു. പൈനാപ്പിളിൻ്റെ തൈകൾക്ക് പൈനാപ്പിളിൻ്റെ കാനി എന്നാണ് പറയുക. നേരത്തെ തന്നെ നട്ടത് പറമ്പിൽ നിന്നിരുന്നതാണ്. പുറത്തുനിന്ന് വരുത്തുകയാണെങ്കിൽ ഒരു കാനിക്ക് 6 അല്ലെങ്കിൽ 7 രൂപയോളം വിലയുണ്ട്. പൈനാപ്പിൾ നട്ടതിൻ്റെ സൈഡിലായിട്ട് 3-4 ചെറിയ വാരമെടുത്ത് അവിടെ മഞ്ഞളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വലിയ കാര്യമായ വളപ്രയോഗങ്ങളൊന്നും ഇല്ലാതെ തന്നെ പൈനാപ്പിളും മഞ്ഞളും നന്നായി വളരുന്നുണ്ട്. ഇതിനു പുറമെ ഒരു ചെറിയ വാരമെടുത്ത് ചൈനീസ് പൊട്ടറ്റോ എന്ന് പറയുന്ന കൂർക്കയും നട്ടു. കൂർക്ക നടുമ്പോൾ അത് മുളപ്പിച്ചതിന് ശേഷം തണ്ട് കട്ട് ചെയ്ത് നടുവാൻ ശ്രദ്ധിക്കുമല്ലോ. അല്പം പച്ചക്കറി ഐറ്റംസ് കൂടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. തക്കാളി, വെണ്ട, വഴുതനങ്ങ, പീച്ചിങ്ങ, പാവയ്ക്ക, പയർ, ഇതെല്ലാം അവിടെ അവിടെയായി നട്ടിട്ടുണ്ട്.
തക്കാളി മാത്രം ശക്തമായ മഴയിൽ ചീഞ്ഞുപോയി. ബാക്കി ഐറ്റംസ് പയ്യെ പിടിച്ചു വരുന്നുണ്ട്. പിന്നീട് ഞാൻ ഫേസ് ചെയ്ത ഒരു പ്രശ്നമെന്ന് പറയുന്നത്, പറമ്പിൽ ഓരോ മഴയും കഴിയുമ്പോൾ ധാരാളം കളകൾ മുളച്ചു വരുന്നത് കൊണ്ട് അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നി. ഇത് കാണുന്ന ആർക്കെങ്കിലും അത് നശിപ്പിക്കുവാനായി എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലിട്ടാൽ വളരെ ഉപകാരമായിരുന്നു. ഇപ്പോഴാണ് അല്പം കോഴിവളം ഇടുന്നത്. ഓരോ വീട്ടിലും അല്പമെങ്കിലും മഞ്ഞൾ കൃഷി ചെയ്യുവാൻ ശ്രദ്ധിക്കുമല്ലോ. 1% പോലും മഞ്ഞളിൻ്റെ ഗുണം നഷ്ടപ്പെടാതെ, അതിൻ്റെ കുർക്കുമിൻ നഷ്ടപ്പെടാതെ മഞ്ഞൾപ്പൊടി എടുക്കുന്നത് എങ്ങനെയെന്ന് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പൊതുവെ മാർക്കറ്റിൽ ലഭിക്കുന്ന മഞ്ഞൾപ്പൊടികളെല്ലാം കുർക്കുമിൻ കണ്ടൻറ്റ് കുറവായിരിക്കും. നാം വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രദ്ധിക്കുമല്ലോ. അതിന് നല്ല കുർക്കുമിൻ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഗുണമേന്മ വളരെ നല്ലതായിരിക്കും. ഇതും കൂടാതെ 3 ചുവട് പാഷൻ ഫ്രൂട്ട് നേരത്തെ തന്നെ പിടിപ്പിച്ചിരുന്നു. അതിൽ നിന്നും ഈ സീസണിൽ ഏകദേശം 100 കിലോയോളം വിളവ് കിട്ടി. ഇപ്പോൾ മാർക്കറ്റിൽ നിന്നും പാഷൻ ഫ്രൂട്ട് വാങ്ങുകയാണെങ്കിൽ കിലോയ്ക്ക് 100 രൂപ
വെച്ച് കൊടുക്കണം. കൃഷിക്കാരൻ വിൽക്കുകയാണെങ്കിൽ 60 മുതൽ 75 രൂപയെങ്കിലും കിട്ടും. താരതമ്യേന വലിയ കീടശല്യങ്ങളില്ലാത്തതും പരിപാലനം കുറച്ചു മാത്രം മതിയായതുമായ ഫലമാണ് പാഷൻ ഫ്രൂട്ട്. നിങ്ങളെല്ലാവരും ഇത് കൃഷി ചെയ്യുവാൻ ശ്രമിക്കുമല്ലോ. വീട്ടിലുള്ള വളങ്ങൾ മാത്രമാണ് ഈ വിളകൾക്കൊക്കെ നൽകിയത്, കമ്പോസ്റ്റ് സ്ലറി, കോഴിവളം തുടങ്ങിയവ മാത്രം. എല്ലാവരും സ്വന്തമായി കൃഷി ചെയ്യുവാൻ ശ്രമിച്ചാൽ ഒരാരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുവാനായി നമുക്ക് സാധിക്കും. ആർക്കെങ്കിലും പാഷൻ ഫ്രൂട്ടിൻ്റെ വിത്തുകൾ ആവശ്യമെങ്കിൽ അറിയിച്ചാൽ അത് എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് അയച്ചു തരാം. എൻ്റെ കൈവശം മഞ്ഞയും ചുവപ്പും ആണ് ഇപ്പോൾ പാഷൻ ഫ്രൂട്ട് വിത്തുകൾ ഉള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമേ.